Oh my god. Hey! Yarde? Yarde? ശരിക്കും സൗണ്ട് കണ്ടിപ്പോ. എന്താ പുറകിരിക്കുന്നത്? എന്തോ ഇപ്പോൾ? അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണോ പിന്നീട് നടക്കുന്നത്, ആ ഒരു ഡെഡ് ബോഡി പിന്നെ എന്താണോ ചെയ്യുന്നത്, ആ ഒരു സ്ഥലത്താണ്, അതിൻ്റെ ഒരു കോട്ടയിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഡെഡ് ബോഡിയൊക്കെ കത്തിക്കുന്നത്, അടക്കം ചെയ്യുന്നത്, അതുകൊണ്ടൊരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. എന്താ ശ്മശാനം. ഇപ്പുറത്തെ കുറേ ഉണ്ട്. എനിക്ക് പാമ്പ് കാണുന്ന ഡൗട്ട് എനിക്കിവിടെ. ഈ സ്ഥലത്ത് നൈറ്റ് വിഷൻ ക്യാമറ ഉണ്ടായെങ്കിൽ സൂപ്പറായേനെ. ബട്ട് നമ്മുടെ കയ്യിലതില്ല. ഓ മൈ ഗാഡ് കൈസ് കണ്ടോ നിങ്ങൾ? ഉണ്ടോ? എൻ്റെ മോനോ, എനിക്കിപ്പോഴും ബോഡി ഷിവറാകുന്നു. കൈ വരയ്ക്കുന്നുണ്ടോ? ഓയ് യാരത്? കൈ സൗണ്ട് കേട്ടപ്പോൾ പട്ടിയുടെ ആണോ എന്തോ അത്? യാരത്? ഈശ്വരാ. ഇവിടെ തന്നെ 2 ചാലഞ്ച് ചെയ്യാനുണ്ട് നമുക്കിനി. ഒന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഇവിടെ തന്നെ ഇനി 2 ചാലഞ്ച് നമുക്ക് ചെയ്യാനുണ്ട്. ഒന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യുന്നത്, പിന്നെ ആ ബിരിയാണി കഴിക്കുന്ന ചാലഞ്ച്, പിന്നെ 3ാമത്തെ ഹോജ ബോർഡ് കളിക്കുന്നത്. ഉള്ളി എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ അറിഞ്ഞൂടാ. എക്സ്പ്ലോർ ചെയ്യുമ്പോൾ തന്നെ ബോഡി അങ്ങ് ഷിവറാകും. എനിക്ക് കൈ കണ്ടിട്ടേ ബോഡി അങ്ങ് ഷിവറാകുന്നു എനിക്ക്. ഫസ്റ്റ് വന്നിട്ട് നല്ല ടയർഡുണ്ട് എനിക്ക്. അതിൻ്റെ ആണോ, നല്ല വിശപ്പുണ്ട് എനിക്കിപ്പോൾ, അതിൻ്റെ ആണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ നല്ല പക്കാ നെഗറ്റീവ് ഫീൽ വരുന്നുണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വരുമ്പോൾ. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് വന്നുകൊണ്ട് ആ ഒരു കാറ്റടിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകം ഒരു സ്മെല്ലടിക്കുന്നു. ഏയ് യാരത്? ഗൈസ് എക്സ്ട്രീമിലൊരു സൗണ്ട് കേട്ടു ഇപ്പോൾ. നിങ്ങൾ കേട്ടോന്നും കേട്ടത്തില്ല, പക്ഷെ എനിക്കത് കേട്ടത് കുറച്ച് ദൂരെ നിന്നാണ് സൗണ്ട് കേട്ടോ എനിക്ക്. യാരത്? ഇത് കണ്ടോ? കാലിൻ്റെ ആണോ ഇത് കൈയുടെ ആണോ അസ്ഥി? പഴക്കമുള്ള പട്ടി മേ ബി കടിച്ചുകൊണ്ടിരുന്നായിരിക്കും. തലയോട്ടില്ലല്ലോ. ഓ മൈ ഗോഡ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരുമാതിരി ബോഡി വൈബ്രേറ്റ് ആകണം. ഗൈസ് യാരത്? ഗൈസ് ശരിക്കും സൗണ്ട് കണ്ടിപ്പോൾ, ക്ലിയർ ആയിട്ട് ശബ്ദം കണ്ടിപ്പോൾ. യാരത്? ഗൈസ് ക്ലിയർ ആയിട്ട് സൗണ്ട് കിട്ടി. പക്കാ ക്ലിയർ ആയിട്ട് സൗണ്ട് കേട്ടു. ഓ മൈ ഗാഡ്. ഗൈസ് ഇത് കണ്ടോ? ഇത് ദൈവമല്ലത്. ഗൈസ് ദൈവം, ഇത് ശിവൻ്റെ ലിംഗം.
ശിവലിംഗം. ഇതിൻ്റെ ഒരു പാദരക്ഷയ്ക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സേഫ്റ്റിക്ക് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവച്ചിരിക്കുക സംഭവം. ഈ ഒരു ശിവലിംഗത്തിവിടെ കത്തിരിക്കുന്ന അകത്തോട്ട് ഡീപ്പായിട്ട് പോകും തോറും എനിക്ക് എന്തോ ഒരുമാതിരി വല്ലാണ്ട് ഫീലാവുന്നു. ദൂരേന്ന് ആ കുരിശിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരുമാതിരി ആരുടെ നിൽക്കുന്ന തൊട്ടൊക്കെ എനിക്ക് ഫീലാവുന്നു. അതുകൊണ്ട് അവിടെ ആരും ലൈറ്റ് ഓൺ ആക്കിയിട്ടിരിക്കുന്ന തൊട്ട് അതുകൊണ്ട് എന്തോന്നുള്ളത് നമ്മുടെ വെട്ടം പോയി അടിച്ചിട്ട് റിഫ്ലക്റ്റ് ആവുന്നതാണ്. കറക്റ്റായിട്ട് വെട്ടം അടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആരണ്ട് തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ടോ? കറക്റ്റായിട്ട് ആ ഒരു ശ്മശാനത്തിന് മേളിൽ ആരണ്ട് ഇരിക്കുന്ന തൊട്ടുണ്ട്. കാട് കൂട്ടി ഒറ്റയ്ക്ക് പോകണല്ലോ. വയസ്സിന് കാറ്റടിക്കുമ്പോൾ ഒരുമാതിരി പക്കാ ഫീൽ എനിക്ക്. വലിയൊരു കൈ സൗണ്ട് കേട്ടോ, അവിടെ നിന്ന് ഇപ്പോൾ സൗണ്ട് കേട്ട് ഒരുമാതിരി കരയുന്ന ശബ്ദം. ഗൈസ് അത് തീ കത്തിക്കുന്ന ഭാഗമല്ലേ ഇത്? നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ക്യാമറയിൽ, അത് തീ കത്തിക്കുന്ന ഭാഗം. അത് അവിടെ നിന്ന് ഇപ്പോൾ സൗണ്ട് കേട്ടെ. ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്. ഗൈസ് ഇന്ന് കാട് പോലെ അങ്ങ് പോകണല്ലോ അങ്ങോട്ട്. എന്തോ ഇത്? ഏയ് സൗണ്ട് ഇട്ടുന്ന കേൾക്കുന്നതും പിടുത്തമില്ല. അങ്ങോട്ട് കാട ഫുള്ള് അഴി കൂട്ട് പോവാം അങ്ങോട്ട്. അതായത് ഇത്രയും റിസ്ക് ഒക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പ്ലീസ് വീഡിയോ കാണുന്ന എല്ലാവരും മസ്റ്റായിട്ട് വീട്ടിൽ ലൈക്ക് ചെയ്യുക പ്ലീസ്. എനിക്കെത്ര പറയാനുള്ളൂ. ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ലിങ്കൊക്കെ. സൗണ്ട് കേട്ടിട്ട് അവിടെ എന്ത് ഇരിപ്പുണ്ടല്ലോ. എന്തോ ഓ മൈ ഗാഡ്, ഓ മൈ ഗാഡ്. കൈസ് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്? എൻ്റെ ദൈവമേ, പട്ടിയത്. എൻ്റെ ദൈവമേ, ഓ മൈ ഗാഡ്. കണ്ണുകൾ തിളങ്ങുന്നുണ്ട് എൻ്റെ. ഓ മൈ ഗാഡ്, കറക്റ്റ് അവിടെ തന്നെ ഇരിക്കുന്നത്. അവിടെ തന്നെ സൗണ്ടും കേട്ടെ. ഓ മൈ ഗാഡ്. ഏയ് സൗണ്ട് കേൾക്കുന്നുണ്ട്, പ്രത്യേക സൗണ്ട് കേൾക്കുന്നത് അവിടെ നിന്ന്. ഏണ്ട പട്ടി പോകുന്നു, ഇവിടെ പട്ടി പോകുന്നുണ്ട്. അതിന് കണ്ണ് തിളങ്ങുന്നുണ്ട്. എൻ്റെ ദൈവമേ, വെട്ടം അടിച്ചിട്ട് തിളങ്ങുന്നെങ്കിലും ഇതിങ്ങനെ കാണുമ്പോൾ ഒരുമാതിരി ഉണ്ട്. ഓ ഈശ്വര. അവിടുന്ന് അനങ്ങാത്തതുണ്ട്. ഒരെണ്ണം എങ്ങ് മാറി എണ്ണിച്ച്, ഒരെണ്ണം ഈ ഭാഗത്തോട്ട് എണ്ണിച്ചങ്ങ് മാറി. അവിടെ ഇരുന്ന് ആ പട്ടി അത് ഒരെണ്ണം എണ്ണിച്ച് കൊണ്ട് മാറി. പക്ഷെ ഒരെണ്ണം അവിടെ തന്നെ ഇരിപ്പുണ്ട് മാറാതെ. എൻ്റെ ദൈവമേ, ഓ മൈ ഗാഡ്, ഓ മൈ ഗാഡ്. ഇരിക്കുന്നുണ്ട് അത്. ഗൈസ് നിങ്ങൾക്ക് കാണുന്നവർക്ക് ഇത് എങ്ങനെയാണ് ഫീൽ ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സംഭവം സത്യമാണ്, സംഭവം ശരിയാണ്. പട്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ അത് കണ്ണിൽ നിന്ന് പറഞ്ഞാൽ വെട്ടം കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ, അത് ഇതുകൂട്ടുള്ള സ്ഥലത്ത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതിൻ്റെ കണ്ണിൽ നിന്ന് വരുന്ന ആ വെട്ടവും അത് ഇതുവരെ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. നോക്കി, ഇതൊരു അനങ്ങുന്നില്ല അവിടെ നിന്ന്. ഓ മൈ ഗാഡ്.
यारदे यारदे ഗൈസ് അത് അനങ്ങാതിരിക്കുന്നുണ്ടോ അടത്തിനോ ഇത്രയും വട്ടം അടിച്ചിട്ട് സൗണ്ട് വെച്ചിട്ട് ഇതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടോടെ എന്താ പുറകിരിക്കുന്നത് എന്തോ ഇപ്പം അടുത്തോട്ട് പോകണം പട്ടി തന്നെ ആണോ ഇങ്ങനെ ഇരിക്കുന്നത് ഈ പട്ടിയുടെ രൂപത്തിൽ വേറെ എന്തെങ്കിലും വന്നിരിക്കുകയാണോ ഇവിടെ ഏയ് ഗൈസ് അണ്ണാക്കിക്ക് സൗണ്ട് കിട്ടുന്നുണ്ടോ അണ്ണാക്കിക്ക് സൗണ്ട് കരയുന്ന സൗണ്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നതല്ലാണ്ട് നിങ്ങൾക്ക് ഈ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ ഓ മൈ Oh my God. Oh my God. Guys, ചിരിക്കുന്ന ശബ്ദം കേട്ടോ Oh my God. Oh my God. ചിരിക്കുന്ന ശബ്ദം ക്ലിയർ ആയിട്ട്